വെൽക്കം ബാക്ക് അഗെയിൻ. ഫാരിസാണ്. അപ്പോൾ 2 ദിവസമായിട്ട് കട്ടപ്പനി നോക്കണേ. ദിവസം ഏകദേശം ഒരു ദിവസം നമ്മളിങ്ങനെ മാറിച്ചിട്ട് ഗുളിക കുടിച്ചിരുന്നു. ഇന്ന് 2ാമത്തെ ഡേ ആണ്. അപ്പോൾ നേരെ ഹോസ്പിറ്റലിൽ പോവുകയാണ്. തീരെ വയ്യട്ടോ, തലയൊക്കെ പെയിനുണ്ട്, അത്യാവശ്യം നല്ലോണം പനിയുണ്ട്. രാവിലെ നീച്ചപ്പോൾ അങ്ങനെ കിടന്ന് തുള്ളയും നല്ലോണം പനി പിടിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോയപ്പോട്ടെ 2 ദിവസം നല്ല മഴ കൊണ്ട്. കാരണം ഷോപ്പിൽ നിന്നാണ് ഇപ്പോൾ പള്ളിയിൽ പോകുന്ന സമയത്താണെങ്കിലൊക്കെ മഴ കൊണ്ടിട്ടാണ് പള്ളിയിൽ പോയത്. അതുകൊണ്ടൊന്നും പനി വന്നിട്ടില്ല കേട്ടോ. കാരണം ഈ ഡേറ്റ് ഒരുപാട് പേർക്ക് പനിയുണ്ട്. കാരണം പുതുമയല്ലേ, മഴ കൊണ്ടാൽ പനി വരും. അപ്പോൾ ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോയാൽ എന്താ അവസ്ഥ എന്നറിയില്ല. നല്ല ജനത്തിരക്കും ഉണ്ടാവും. ഏതായാലും പോയേക്കട്ടെ. സമയം 9 മണി ആയിട്ടുണ്ട്. ഏതായാലും ഇനിയിപ്പോൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി കാണിച്ചിട്ട് വരട്ടെ. എന്തൊക്കെയാണ് കിട്ടുകയെന്നറിയില്ല മരുന്നൊക്കെ. അങ്ങനെ അതെ ഗൈസ്, നമുക്ക് ടോക്കണൊക്കെ കിട്ടിയിട്ടാണ് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഡോക്ടർമാരെത്തിയിട്ട് 10 മണിക്ക് ഡോക്ടർമാരെത്തുള്ളൂ. ടോക്കണൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മരുന്ന് കൊടുക്കുന്ന ഭാഗത്താണ് കേട്ടോ. അത്യാവശ്യത്തിന് നല്ല ആളുണ്ട് അവിടെ കാണിക്കുന്നതൊക്കെ. അപ്പോൾ അവിടുന്ന് മാറി നിൽക്കുകയാണ്. ടോക്കൺ വിളിക്കുമ്പോൾ സമയത്താണ് പോയിച്ചിട്ട് നല്ല തിരക്കാണ്. ഫൈനലി അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി വന്ന്. ഹോസ്പിറ്റലിൽ ആണെങ്കിൽ പോരും തിരക്ക്. ഏകദേശം ഒരു 1.25 മണിക്കൂർ നിന്നിട്ടാണ് എൻ്റെ നമ്പറായത്. എൻ്റെ ടോക്കൺ നമ്പർ 66 കേട്ടോ. ഒരു 100 പേര് ടോക്കൺ എടുത്തിക്കണം ഇപ്പോൾ തന്നെ. ആകെ 2 ഡോക്ടേഴ്സ്. കാരണം സൺഡേ ആണ് തോന്നുന്നു. 11 മണി 12 മണി വരെ ഉള്ളൂ ഞായറാഴ്ച. ഒരുപാട് പേരുണ്ട്. 1.5 മണിക്കൂർ കാത്തുന്നുണ്ട്. കിട്ടി. ഏതായാലും മരുന്നൊക്കെ കിട്ടി. എന്നാലും മരുന്നും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് മരുന്ന് പിടിച്ച് സെറ്റാവണം. 2-3 ദിവസമായിട്ട് 2 ദിവസമായിട്ട് തുടങ്ങിയിട്ടാണ്. അതുകൊണ്ടാണ് പിന്നെ ഒന്നും വ്ളോഗും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇങ്ങനെ ഇടാതിരുന്നാൽ ശരിയാവില്ലല്ലോ. ഇത്ര നേരം മഴ ചെയ്യുന്നുട്ടോ. ഇപ്പോൾ ഒക്കെ ഒന്ന് തോർന്നിട്ടുള്ളൂ. നമ്മൾ പുറത്തൊക്കെ ഇറങ്ങിയിട്ടുള്ളൂ. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി വരുന്ന സമയത്തൊക്കെ പൊരും മഴ എന്ന് പറഞ്ഞാൽ പൊരും മഴ ചെയ്യുന്നു. ഇപ്പോഴാണ് ഒന്ന് റെഡി ആയത്. കാർമേഘം കാര്യങ്ങളൊക്കെ മാറി കുറച്ച് വെയിലൊതിച്ചിട്ടുണ്ട്. നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ കിട്ടും. എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ മക്കളെ. നിങ്ങൾ മഴക്കാലമാണ്, സൂക്ഷിക്കുക. കാരണം പനിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മഴ കൊണ്ടാൽ തന്നെ പനി വരും കേട്ടോ. വിട്ടു പോകാൻ കുറച്ച് പണിയാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ ആണെങ്കിൽ പൊരും തിരക്കാണ്. കൂടുതൽ പേര് പനിയും കാണിക്കാൻ വന്നിട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. ഒരു ഇൻഫർമേഷനും കൂടിയാണ്. നമ്മളിവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അല്ലെങ്കിൽ പൊതുവേ പാടേരിയുള്ള ഒരു സംഭവമാണ്. ഒന്ന് ജസ്റ്റ് മഴ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആകെ ചളിപിളിയാവും. പെട്ടെന്ന് വെള്ളമൊക്കെ നിറയിട്ടും. നമ്മളെ കിണറിലൊക്കെ ആണെങ്കിൽ വെള്ളമൊക്കെ ഫുള്ള് വറ്റിയിട്ട് ഒരു കഥയുന്നു. ഇപ്പോൾ ഒക്കെ ഓൾറെഡി അതൊക്കെ സെറ്റായിട്ടുണ്ടാവും. ഞാൻ ഈ ഒരു സംഭവം വന്ന് നോക്കിയിട്ട് കുറേ ആയിക്കുണ്ടോ. രാവിലെ ഒന്നും വന്ന് നോക്കാറില്ല, ജസ്റ്റ് വന്നാണ്. ഉണ്ടല്ലേ പെട്ടെന്ന്. ഇവിടെ എല്ലായിടത്തും എങ്ങനെയാണെന്ന് അറിയില്ല. ഇവിടെ കണ്ടത് അത്യാവശ്യം നല്ലൊരു കുണ്ടുള്ള കിണറാണ്. അപ്പോൾ നമുക്ക് ഏകദേശം എനിക്കിങ്ങനെ ഒന്ന് കമിഴ്ന്ന് കിടന്നാൽ കയ്യെത്തും. അത്രയും വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. അതുപോലെ പെട്ടെന്ന് വേനലായി കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം വറ്റും. പക്ഷെ പെട്ടെന്ന് മണ്ണെടുത്താൽ വെള്ളം കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെയൊക്കെയാണ് നമ്മളിവിടുത്തെ അവസ്ഥ. പിന്നെ ഒരു മഴ ഇതാൽ മതി, പാടത്തൊക്കെ പുല്ലും കാര്യങ്ങളൊക്കെ മുളക്കാൻ തുടങ്ങും. നല്ലൊരു ഗ്രീനറി സംഭവങ്ങളൊക്കെയാണ്. ഏതായാലും അടിപൊളി. ഇവിടെയൊക്കെ മഴയിട്ട് ആകെ ചീഞ്ഞഞ്ഞ് കിടക്കുക. ഇനിയുള്ള പണിയാണ് നേരെ പോയി കഞ്ഞി ഉണ്ടാക്കിയിട്ട് കുടിച്ചിട്ട് കുളിയും കാര്യങ്ങളൊക്കെ കുടിക്കണം. ഇനി അടുത്ത പണി അതാണ്. അപ്പോളേ പിന്നെ ഒരുപാട് 2 ദിവസമായിട്ട് നല്ല പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രാത്രിയാണ് കൂടുതൽ പനി വരുന്നത് കേട്ടോ. പകലായി കഴിഞ്ഞാൽ വലിയൊന്നുമില്ല. ഏതായാലും ശരീരത്തിൽ നല്ല പെയിൻ ചെയ്യുന്നു കുറച്ച് ദിവസം. ഓൾറെഡി അതൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് മെസ്സേജും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. ഒരുപാട് സന്തോഷം സപ്പോർട്ട് ചെയ്തതിന്. പിന്നെന്താ, ഇത്രയൊക്കെ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. തീരെ സുഖമില്ല കേട്ടോ. ഇപ്പം മരുന്നും കാര്യങ്ങളൊക്കെ കുടിച്ചൊന്ന് എനർജി ആയിട്ട് വരണം. എന്നിട്ട് വേണം അടിപൊളി വ്ളോഗായിട്ട് വരാൻ. കഞ്ഞി റെഡി ആയിട്ടുണ്ട്. പിന്നെ കഞ്ഞി കുടിച്ചിട്ട് ഗുളിക കുടിച്ചിട്ട് പോയി കഞ്ഞി കുടിച്ചിട്ട് ഗുളിക കുടിക്കണം. കഞ്ഞി കൊണ്ടുപോയി കുടിക്കണം. കഞ്ഞി കുടിച്ചിട്ട് വേണം ഗുളിക കുടിക്കാൻ കേട്ടോ. ചോറും തിന്നാൻ പറ്റിയൊരു അവസ്ഥയിലല്ല. അപ്പം ഇനി കഞ്ഞി കുടിച്ച് കഴിഞ്ഞിട്ട് കാണാം. കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഗുളികയും കാര്യങ്ങളൊക്കെ കുടിക്കണം. പക്ഷേ വെറൈറ്റി ഗുളികയൊക്കെയാണ്. ഇതൊന്നും ജലദോഷത്തിന് ഗുളികയുണ്ട്. ഓക്കെ, ബാക്കും ബ്ലഡൊക്കെ പാടില്ല. ഇപ്പം ജലദോഷത്തിൻ്റെ ഗുളിക ആവില്ല. പിന്നെ പനിക്ക് വരുന്നുണ്ട് പാരസിറ്റമോൾ വരുന്നൊക്കെ. പിന്നെ വേറെ ഒരു ഗുളിക കൂടി ഉണ്ട്. അത് രാത്രിയാണ്. കഫക്കെട്ടുണ്ടാവും കേട്ടോ. കാരണം സ്ട്രോങ്ങുള്ള ഗുളിക, ചെറിയൊരു ഗുളിക ഉണ്ട്. ആ സാധനം രാത്രിയൊക്കെ ഉള്ളത്. ഇതിപ്പോൾ പാരസിറ്റമോൾ ഇപ്പോൾ 1 കുടിക്കണം. ഇത് 2 കുടിക്കണം കേട്ടോ. അത് ജലദോഷത്തിൻ്റെ ആവും ഈ ഒരു ഗുളിക. അതായത് കുടിക്കട്ടെ. ഏതായാലും ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ സെറ്റായിട്ട് മാറി വരണം കേട്ടോ. ഏതായാലും പുതിയ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ തന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒരുപാട് ദിവസമായിട്ട് വ്ളോഗും കാര്യങ്ങളും ചെയ്തിട്ടില്ല. വ്ളോഗ് ചെയ്യാതിരുന്നാൽ ശരിയാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. അസുഖം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വ്ളോഗിൽ വരാത്തത്.
ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്തതിന്. പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്ന് കാണിച്ചാണ്. അടുത്തൊരു വീഡിയോ മാറ്റി വീണ്ടും കാണാം. അതൊരു എല്ലാവർക്കും